ഹായ് ഫ്രണ്ട്സ്, ട്രാവലർ സെർച്ചിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പം നമ്മളുള്ളത് ബാരാചുക്കി വാട്ടർഫാൾസിന് അടുത്തായിട്ടാണ്. ഈ കാണുന്നതാണ് ബാരാചുക്കി വാട്ടർഫാൾസ്. നമ്മളിപ്പോൾ തൊട്ട് മുമ്പത്തെ എപ്പിസോഡിൽ കണ്ട ഗഗൻചുക്കി എന്ന് പറഞ്ഞ വാട്ടർഫാളിൻ്റെ മറ്റൊരു സൈഡാണിത്. ആക്ച്വലി രണ്ട് വാട്ടർഫാൾസാണ്. അപ്പോൾ ഇതിനെ നമ്മൾ ശിവാനസമുദ്ര എന്നാണ് പറയപ്പെടുന്നത്. ആൻഡ് ഈ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ വേറൊരു അമേസിങ് വ്യൂ ആണ്. കാരണം അത്രയും വലിയത് ഈ ഒരു കോർണറിന് ആ ഒരു എൻഡ് വരെയാണ് നമുക്ക് ഈ ഒരു വാട്ടർഫാളിൻ്റെ വലിപ്പം എന്ന് പറയുന്നത്. ഈ ഒരു വാട്ടർഫാളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ ഈ ഒരു ശിവാനസമുദ്ര എന്ന് പറഞ്ഞ പ്രദേശത്ത് നമുക്ക് ഒരു ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റ് ഉണ്ട്. 1902 സ്റ്റാർട്ട് ചെയ്ത ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റാണ്. ആൻഡ് ഈ ഒരു ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റാണ് ഏഷ്യയിലെ തന്നെ ആദ്യത്തെ ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റ്. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഒരു വാട്ടർഫാൾസിൻ്റെ 78 to 95 മീറ്റേഴ്സാണ് താഴോട്ടുള്ള ഡെപ്ത് വരുന്നത്. അപ്പം ആ ഒരു എൻ്റെ അത്രയും ദൂരം നിന്ന് വരുന്നതാണ് ഈ ഒരു വാട്ടർഫാൾ. ആൻഡ് കാവേരി നദിയാണ് ഈ വാട്ടർഫാളിന് ആധാരമായിട്ടുള്ളത്. ഇത്രത്തോളമാണ് നമ്മുടെ ബാരാചുക്കി വാട്ടർഫാൾസിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുകയും അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുകയും ചെയ്യുക.